നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു കണ്ടൻറ് ക്രിയേറ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ന്യൂസ് ചാനൽ നടത്തുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മൈക്ക് ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു വ്യക്തി ഇതുപോലെ ഇരുന്ന് സിംഗിളായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു സാധാരണ മൈക്ക് മതിയാവും. എന്നാൽ നമ്മൾ ഒന്നിലധികം ആളുകളുണ്ട്, രണ്ട് പേരുണ്ട് എങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഒരു മൈക്ക് മാത്രം ഉപയോഗിച്ചാൽ ഓരോ സമയവും ഓരോ വ്യക്തികൾ സംസാരിക്കുന്നതനുസരിച്ചിട്ട് ആ ഒരു മൈക്ക് ആ സംസാരിക്കുന്ന ആൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടി വരും. എന്നാൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായിട്ട് ഇന്ന് ഡ്യുവൽ മൈക്ക് സിസ്റ്റം നമുക്ക് ലഭ്യമാണ്. അത്തരത്തിൽ പല മൈക്ക് സിസ്റ്റം, അതായത് പല കമ്പനികളുടെയും പല മോഡലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പലതിനും നല്ലൊരു വിലയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിൻ്റെ വാല്യൂ വളരെ കുറവായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല. എന്നാൽ നല്ലൊരു ബ്രാൻഡിൻ്റെ ഏകദേശം നമുക്ക് 10,000 രൂപയിൽ താഴെ വിലയ്ക്ക് കിട്ടുന്ന ഒരു മികച്ച ഡ്യുവൽ മൈക്ക്, അതാണ് ഹോളിലാൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ലാർക്ക് M1 എന്ന് പറയുന്ന നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു പ്രൊഡക്റ്റ്. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു മൈക്ക് തന്നെയാണ്, ഇതാ ഇവിടെ കോളറിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇതുപോലൊരു ബോക്സിലാണ് നമുക്ക് ഹോളിലാൻഡിൻ്റെ ലാർക്ക് M1 എന്ന ഈ ഒരു മൈക്ക് കിട്ടുന്നത്. ഈ ഒരു പാക്കേജിനോടൊപ്പം എനിക്ക് ഇത്തരത്തിൽ രണ്ട് എക്സ്ട്രാ ബോക്സ് കൂടി തന്നിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഒരു യൂട്യൂബറെ സംബന്ധിച്ച് ഇതിനോടൊപ്പം കിട്ടുന്ന കേബിളുകൾ ഉൾപ്പെടെ എല്ലാം വളരെ വലിയ പ്രാധാന്യമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കേജിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുവെന്ന് വിശദമായിട്ട് തന്നെ അറിയാം. വലിയ ഈ ഒരു ബോക്സിൽ ഇത്തരത്തിൽ ഒരു ക്യാരി കേസാണ് ആദ്യം കാണാനാവുക. ഇതിനകത്തായിട്ട് ഒരു ചാർജിങ് കേസ് കാണാം. അതിനകത്തായി ട്രാൻസ്മീറ്ററും റിസീവറും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് വിൻഡ് ഫിൽറ്ററുകൾ ക്യാരി കേസിലുണ്ട്. കൂടാതെ 3 വ്യത്യസ്ത കേബിളും ഈ ഒരു ക്യാരി കേസിൽ കാണാം. ഇന്നത്തെ ഇയർബഡുകളൊക്കെ ലഭിക്കുന്നത് പോലെ കുറച്ച് വലിയൊരു ചാർജിങ് കേസാണ് ലാർക്ക് M1-ൻ്റെത്. ഫ്രണ്ട് സൈഡിൽ ചാർജിങ് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. താഴത്തെ സൈഡിൽ ചാർജ് ചെയ്യാനുള്ള സി ടൈപ്പ് പോർട്ടുണ്ട്. മുകൾ ഭാഗം തുറന്ന് ഇതുപോലെ രണ്ട് ട്രാൻസ്മിറ്ററുകളും റിസീവറും പുറത്തേക്ക് എടുക്കാം. ഇവ പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ തനിയെ ഓൺ ആയിക്കോളും. റിസീവറും മൈക്രോഫോൺ യൂണിറ്റും പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ പരസ്പരം പെയറും ആയിക്കോളും. നമ്മളായിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല. വളരെ മനോഹരമായിട്ട് ഒതുങ്ങിയൊരു ഡിസൈനാണ് ഇവയ്ക്കുള്ളത്. മൈക്രോഫോൺ യൂണിറ്റിൻ്റെ മുകൾ ഭാഗത്ത് ഒമ്നി ഡയറക്ഷണൽ മൈക്ക് കാണാം. ഫ്രണ്ടിൽ പെയറിംഗ് സ്റ്റാറ്റസ് ഇൻഡിക്കേറ്റർ ബ്ലൂ നിറത്തിൽ കാണാം. ഒപ്പം കമ്പനിയുടെ ഒരു വലിയ ബ്രാൻഡിംഗ് ഉണ്ട്. സൈഡിൽ രണ്ട് സ്വിച്ച് ഉണ്ട്. ഒന്ന് മാനുവലായിട്ട് പവർ ഓൺ ആക്കാനുള്ളതും രണ്ടാമത്തേത് നോയ്സ് ക്യാൻസലേഷൻ ഉള്ളതും. താഴെ ചാർജിങ് കേസ് വഴി ചാർജ് ആക്കാനുള്ള പിന്നുകൾ കൂടാതെ മാനുവലായിട്ട് ചാർജ് ചെയ്യാനുള്ള സി ടൈപ്പ് പോർട്ടും കാണാം. പുറകിൽ ഈ ഒരു യൂണിറ്റ് നമുക്ക് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്യാനുള്ള ക്ലിപ്പുണ്ട്. റിസീവർ യൂണിറ്റ് സെയിം ഡിസൈനിൽ തന്നെ കുറച്ച് വീതിയുള്ളതാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ രണ്ട് മൈക്രോഫോൺ യൂണിറ്റിൻ്റെയും പെയറിംഗ് സ്റ്റാറ്റസ് LED ഇൻഡിക്കേറ്റർ ഉണ്ട്. ഒരു സൈഡിൽ സി ടൈപ്പ് ചാർജിങ് പോർട്ടും വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും സ്റ്റീരിയോ അല്ലെങ്കിൽ മോണോ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചും കാണാം. മറ്റൊരു സൈഡിലായിട്ട് പവർ ഓൺ ആക്കാനുള്ള സ്വിച്ചും ഓഡിയോ ഔട്ട് വരുന്ന 3.5 mm പോർട്ടും ഉണ്ട്. പുറകിലായിട്ട് ഇത് മൗണ്ടിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ആ ഒരു ക്ലിപ്പും ഇതിൻ്റെ താഴെയായിട്ട് ചാർജിങ് പോർട്ടിൽ നിന്നും ചാർജ് കയറാനുള്ള പിന്നുകളും കാണാം. ഇനി മെയിൻ പാക്കേജിൽ കാണുന്ന കേബിളുകൾ എന്തൊക്കെയാണ് നോക്കാം. ഒന്ന് TRS-to-TRS കേബിളാണ്. ഇത് റിസീവർ DSLR ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. മറ്റൊന്ന് TRRS-to-TRS കേബിളാണ്. അത് മൊബൈലിലേക്ക് കണക്ട് ചെയ്യാനാണ്. പിന്നെ USB-C type കേബിൾ, ഇത് ചാർജ് ചെയ്യാനായിട്ടുമുണ്ട്. ഇത് കൂടാതെ രണ്ട് എക്സ്ട്രാ കേബിൾ കൂടി കമ്പനി എനിക്ക് അയച്ചു തന്നു. ഇതിലൊന്ന് ഈ കാണുന്നത് iPhone-ൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാനുള്ള Lightning-to-3.5 mm കേബിളാണ്. മറ്റൊന്ന് 3.5 mm ഓഡിയോ ജാക്കില്ലാതെ വരുന്ന ഇന്നത്തെ പുതിയ ആൻഡ്രോയിഡ് ഫോണുകളിൽ റിസീവർ കണക്ട് ചെയ്യാനുള്ള C-to-TRS കേബിളാണ്. ഞങ്ങളുടെ വീടിനടുത്ത് ചെറായിക്കടുത്ത്, എല്ലാവരും ചെറായ് ബീച്ചിലാണ് ഒരാൾ, എന്നാൽ ചെറായ് ബീച്ചിനടുത്തായിട്ട് മുനമ്പം ബീച്ച് എന്നൊരു ബീച്ച് ഉണ്ട്. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ തിരമാലയുടെയൊക്കെ ശബ്ദത്തിനിടയിൽ എത്ര ആവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം ജഫീർ ഉണ്ട്. ജഫീർ എങ്ങനെയുണ്ട് ബീച്ച്? കൊള്ളാം. ചെറായി ബീച്ചിനേക്കാളും മുനമ്പമുള്ള നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല കാഴ്ചയുണ്ട്. ചീനവെല്ലൊക്കെ അടുത്തിരുന്ന് ആസ്വദിക്കാം. ആ നല്ലൊരു എല്ലാറ്റിനും പറ്റിയ സ്പേസ് ഉണ്ട്. നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചറുള്ള ഈ ഒരു മൈക്രോഫോണിൽ ഏതെങ്കിലും ഒരു യൂണിറ്റിൽ മഞ്ഞ നിറത്തിലുള്ള ബട്ടൺ ഒന്ന് അമർത്തിയാൽ രണ്ട് യൂണിറ്റിലും ഒരേ സമയം നോയ്സ് ക്യാൻസലേഷൻ ആക്റ്റീവ് ആവുകയും ബ്ലൂ ഇൻഡിക്കേറ്റർ ഗ്രീൻ ആയി മാറുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ചെറായി ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കാനുള്ള ഒരു സൗകര്യമില്ല. കുറെ കല്ലുണ്ടാവും ഇതുപോലെ, പക്ഷെ അവിടെ ഇരിക്കാനൊന്നും മര്യാദക്ക് പറ്റില്ല. അതുപോലെ അതുപോലെ കെട്ടി വെച്ചേക്കണതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ദൂരെ നിന്നുള്ള ഒരു ചെറായി ബീച്ച് കാണാൻ വരണമെങ്കിൽ അവിടെ വരണ്ട. അതിന് തൊട്ടടുത്ത് തന്നെ മുനമ്പം ബീച്ച് ഉണ്ട് അല്ലേ? കുറച്ചും കൂടി ഒന്ന് 1.5 kilometer മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മുനമ്പം ബീച്ച്. നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്. റൈഡ് തിരമാല വലിയ പവർ ഒന്നുമില്ല. ഓവർ തിരമാലയില്ല. നല്ല സ്പൈസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നോയ്സ് ക്യാൻസലേഷൻ്റെ ടെസ്റ്റും കൂടിയാണ് ഇതിനിടയിൽ നടത്തിയത്. ഔട്ട്പുട്ട് സ്റ്റീരിയോ ആണോ മോണോ ആണോ വേണ്ടതെന്നനുസരിച്ചിട്ട് റിസീവറിലുള്ള M എന്ന ബട്ടൺ 5 seconds ഹോൾഡ് ചെയ്താൽ നമുക്ക് സ്റ്റീരിയോ മോഡ് മാറ്റി മോണോ മോഡാക്കാനും മോണോ മോഡ് മാറ്റി സ്റ്റീരിയോ മോഡാക്കാനും സാധിക്കും. മോണോ മോഡിൽ ഇൻഡിക്കേറ്റർ ബ്ലൂവും സ്റ്റീരിയോ മോഡിൽ
ഗ്രീൻ ഇൻഡിക്കേറ്ററുമായിരിക്കും. ഉപയോഗിച്ച സമയത്ത് എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു നല്ല ഓഡിയോ ക്വാളിറ്റി, നല്ലൊരു റിസപ്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. കുറച്ച് ലെങ്ത്തിൽ മാറി നിന്നാൽ പോലും നല്ല രീതിയിൽ ശബ്ദം കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ വിഷ്വലുകൾ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ ഇതിനൊരു ചെറിയ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഹോളിലാൻഡ് എന്നുള്ളൊരു മാർക്കിങ് അതായത് ബ്രാൻഡിങ് ഇത്തിരി വലുതായിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ്. കാരണം നമ്മുടെ ഷർട്ടിൽ നമ്മൾ മറ്റുള്ളവരുടെ ബ്രാൻഡിങ് അധികം കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ചില ആളുകളെങ്കിലും. അപ്പോൾ അത് കുറച്ചും കൂടി ചെറുതാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. വേറെ കുഴപ്പമൊന്നും എനിക്ക് കാണുന്നില്ല. പിന്നെ പറയാം, നമുക്ക് വേണമെങ്കിൽ ഇത്തരത്തിൽ ഒരു പുറത്തേക്ക് ഉപയോഗിക്കുന്ന മൈക്രോഫോണിൽ നമുക്ക് വീണ്ടും ഒരു എക്സ്റ്റേണൽ മൈക്രോഫോൺ കണക്ട് ചെയ്യാം. അത് നമുക്ക് ക്വാളിറ്റി കൂടിയ മൈക്രോഫോണൊക്കെ ചില രീതിയിൽ വീണ്ടും കണക്ട് ചെയ്തിട്ട് ഇത് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാനുണ്ട്. അതായത് ഇവിടെ മൈക്ക് മാത്രം കാണുന്ന രീതിയിൽ, അപ്പോൾ അതുപോലെ ഒരു മൈക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഇതിലില്ല. എന്നാൽ നല്ല രീതിയിലുള്ളൊരു ഓഡിയോ ക്വാളിറ്റി ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. ബാറ്ററി ചാർജ് നിൽക്കുന്നുണ്ട്. ഏകദേശം 20 മണിക്കൂറാണ് ബാറ്ററി ലൈഫ് പറയുന്നത്. അത് ചാർജിങ് കേസിലെ ബാറ്ററിയുടെ ആ ഒരു ചാർജ് ഉൾപ്പെടെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്തൊരു പ്രൈസാണ്. ഇപ്പോൾ ഏകദേശം ഈ ഒരു ദീപാവലി അങ്ങനെ സെയിൽ സീസണിൻ്റെ ടൈം ആയതുകൊണ്ട് മാത്രമാണ് ഇതിന് ഇത്തിരി റേറ്റ് കുറച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം വീഡിയോക്ക് താഴെയിടുക. എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ന്യൂസ് ചാനൽ നടത്തുന്ന ആൾക്കൊക്കെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഡ്യുവൽ മൈക്ക് സിസ്റ്റം തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.